സ്നേഹമുള്ളവരെ, പ്രകൃതി മുഴുവനും കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങൾ നിറഞ്ഞ അരുണാചൽ പ്രദേശിലെ ചിയാങ് ടാജോ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ചുറ്റുപാടും മലകൾ നിറഞ്ഞതാണ് ഇവിടം. ഹരിത പുതപ്പ് പുതച്ച് കിടക്കുന്ന മലകൾ, ആ മലയെ ചുംബിക്കാനായിട്ട് കടന്നു വരുന്ന വെള്ളിമേഘങ്ങൾ, നീലമേഘങ്ങൾ എല്ലാം നിറഞ്ഞ മനോഹരമായ ഈ സ്ഥലത്ത് ഇവിടെ നിന്നും ചൈനയിലേക്ക് 100 കിലോമീറ്ററാണ് ഉള്ളത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആ വെളുത്ത ത്രികോണാകൃതിയിൽ നിൽക്കുന്നത് ചൈനയിൽ ഉള്ള മഞ്ഞു മൂടിയ, മഞ്ഞ് പുതപ്പ് വെച്ച് കിടക്കുന്ന മഞ്ഞുമലകളാണത്. നീലാകാശവും വെള്ളിമേഘങ്ങളും ഹരിതപ്പട്ടും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന എത്ര മനോഹരമായ സ്ഥലമാണിത്. അത്രയും സുന്ദരമാണ്. ആ മഞ്ഞുമലയൊന്ന് നോക്കുക. അതിനോട് ചേർന്നും ധാരാളമായ മഞ്ഞുമലകളുണ്ട്. അത് ചൈനയാണ്. ഇവിടെ കാണാം ഒരു സ്കൂള്, ഡിവൈൻ വേർഡ് സ്കൂള്, ചിയാങ് ടാജോ. കുട്ടികളെല്ലാം വളരെയധികം അകലെയുള്ള മലമ്പ്രദേശങ്ങളിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. 2 ദിവസമൊക്കെ ഈ കുഞ്ഞുങ്ങളെ ചുമന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇതിൻ്റെ മാതാപിതാക്കന്മാരാക്കും. ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത സ്ഥലത്ത്, ആശുപത്രികളില്ലാത്ത സ്ഥലത്ത്, വിദ്യാഭ്യാസമില്ലാത്ത സ്ഥലത്ത്, ആതുരാലയങ്ങളില്ലാത്ത സ്ഥലത്ത് ഇവിടെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇവരുടെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന SVD വൈദികർ, അവരുടെ സഭ എത്രയോ കാര്യമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന വൈദികൻ 18 വർഷമായി ഇവിടെ സേവനം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ കഠിന പരിശ്രമ ഫലമായാണ് ഇവിടെ നല്ല സ്കൂളുകൾ ഉണ്ടായത്. ആ മഞ്ഞുമല മുഴുവനും കാർമേഘം വന്ന് മൂടുവാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി എത്ര മനോഹരമാണ്. സർവ്വജീവജാലങ്ങളും ദൈവത്തെ സ്തുതിക്കുന്നു. 136 സങ്കീർത്തനത്തിൽ പറയുന്ന ദൈവത്തിൻ്റെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്. ഈ സ്കൂൾ പ്രദേശത്ത് ഇവിടെ അധികാരികളോട് വന്ന് എയർഫോഴ്സ് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു റഡാർ വെച്ച് കൊള്ളട്ടെ എന്ന്. അനുവാദം രാജ്യമാണ് വലുത് എന്നുള്ള ബോധ്യത്തോടെ വേണ്ടപ്പെട്ടവർ അധികാരം നൽകി കഴിഞ്ഞു. ഇത് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ചിയാങ് ടാജോയിൽ നിന്ന് അരുണാചൽ പ്രദേശ് ഡിവൈൻ വേർഡ് സ്കൂള്, അവിടെ നിന്ന് സണ്ണി പുൽപ്പറമ്പിൽ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെല്ലാവരും നിറയട്ടെ. ദൈവത്തിൻ്റെ ഈ ഉന്നതമായ സൃഷ്ടി, ഈ മഞ്ഞുമല കണ്ടുകൊണ്ട് നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. ദൈവത്തിന് സ്തുതി.